ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ദ വുമൺ ടൈം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്ലീസിങ് ചലഞ്ചുമായിട്ടാണ്. കാരണം കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സ്ലീസിങ് ചലഞ്ചിന്റെ. അപ്പൊ അതിൽ കമന്റിൽ കുറച്ച് പേര് നമ്മൾ അതിന് പാർട്ട് 2 ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പാർട്ട് 2 ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്, മൂക്കുപൊടി. ഇതൊരു ആയുർവേദ പ്രൊഡക്റ്റ് ആണ്, യുനാനി മെഡിസിൻ ആണ്, വല്ല പുകയില പ്രൊഡക്റ്റ് ഒന്നല്ല. അപ്പൊ ഇത് വെച്ചിട്ട് ഹാർംഫുൾ ആയിട്ടുള്ള ഒന്നും ഇല്ല, ഇതിലില്ല. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളോട് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ചകിരിനാര് വെച്ചിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചകിരിനാര് വെച്ചിട്ടൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാൽ പക്ഷെ ആർക്കും തുമ്മലൊന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മൂക്കുപൊടി ഉപയോഗിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. എനിക്ക് വരുന്നില്ല കേട്ടോ. Sixth
സെൽഫ് വരായി അപ്പോൾ സ്നീസിങ് ചലഞ്ച് പാർട്ട് 2 ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, കഴിഞ്ഞതിൻ്റെ അത്ര അങ്ങ് തുമ്മൽ വന്നില്ല അല്ലേ? അതെ, എന്റെ കാര്യം പറഞ്ഞു. നിങ്ങളുടെ പേര് പറഞ്ഞോളൂ. ശരി, ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ഫണ്ണില്ലായിരുന്നു. അതില്ലായിരുന്നു. പിന്നെന്ന് വെച്ചാൽ കുറച്ച് പേര് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ എടുത്തതേ ഉള്ളൂ. കഴിഞ്ഞ അത്ര നന്നായിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ബൈ. വേണ്ട, ഇനി കുറച്ചെടുത്താ മതി.